ഓക്കെ ഓക്കെ അങ്ങോട്ട് അയ്യോ അപ്പൊ നമ്മൾ ഇട്ട വല ഇതാ പതുക്കെ പതുക്കെ അവർ വലിച്ചു കയറ്റാണേ കണ്ടോ. നമ്മളിപ്പോ കടലിന്റെ നടുവിലാണല്ലോ നോക്കിയാ. വേറൊരു എക്സ്പീരിയൻസ് തന്നെയാണ്. അതായത് ക്ഷമ എന്ന് പറഞ്ഞാൽ ഭയങ്കര ക്ഷമയാണ് ഇവർക്ക്. ക്ഷമ വേണം, അല്ലെങ്കിൽ ഇത് ഇറക്കൂല. കാരണം ഇതിങ്ങനെ കുറേ ഫീനിട്ട് കളിപ്പിക്കും, പിന്നെയും പോവും, പിന്നെയും ഇവരൊന്ന് തയ്യാറാവും, പിന്നെയും ഇതാവും. സമ്മതിച്ചു. ഇതണ്ടാ അടാ ഞണ്ട് ഭയങ്കര ടാസ്കല്ലേ.